അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. പ്രിയപ്പെട്ട കുട്ടികളെ, ഇന്ന് പുതിയ ഒരക്ഷരം ഇന്ന് ഞാൻ പഠിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഒരുപാട് അക്ഷരങ്ങൾ പഠിച്ചു. ഇന്ന് പഠിക്കാൻ പോകുന്നൊരു പുതിയ അക്ഷരം, അതിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ആ പുതിയ അക്ഷരത്തിന്റെ പേര്, ഇത് പുതിയ അക്ഷരമാണോ? അല്ല, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച അക്ഷരമാണ്. ഈ അക്ഷരത്തിന് എന്താ പറയാ? സ്വാദ്. എന്താ പറയാ? സ്വാദ്. ഇനി ഈ സ്വാദ് എന്നുള്ള അക്ഷരത്തിന് മുകളിൽ ഒരു പുള്ളി ഇടുന്നു, ഒരു ഡോട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് എന്ത് വായിക്കാൻ പറ്റും? ലാദ്. ലാദ് എന്ന് പറയുമ്പോൾ നാവിന്റെ ഈ രണ്ടിൽ ഏതെങ്കിലും ഒരു സൈഡ് ഭാഗം സേല അണപ്പല്ലിൽ തട്ടിച്ചു കൊണ്ടാണ് പറയേണ്ടത്. ലാദ്, ലാദ്, ലാദ്. അതക്ഷരം ലാദ്. ഇതിന്റെ മുകളിൽ നമ്മൾ ഫതഹ് കൊടുത്തു. അപ്പൊ എങ്ങനെ വായിക്കും? ലാദിന്റെ തായെ നമ്മൾ കിസറ് കൊടുത്തു. അപ്പോൾ എങ്ങനെ വായിക്കും? ലാദിന്റെ മുകളിൽ ലമ്മ കൊടുത്താൽ എന്ത് വായിക്കും? ലോ, ലോ എന്ന് വായിക്കും. അപ്പൊ നമ്മൾ എഴുതേണ്ട രീതി ഇവിടുന്ന് ഇങ്ങനെ, സ്റ്റാർട്ട് ഫ്രം ഇയർ, മൂവ് ലൈക്ക് ദിസ്, ഇങ്ങനെയാണ് ഇതിന്. ഇവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തു, ഇങ്ങനെ പോയി, ഇങ്ങനെ എഴുതുന്നു, എന്നിട്ട് മുകളിൽ ഒരു ഡോട്ട് കൊടുക്കുന്നു. ലാത്ത്, ലാത്ത്. എന്താ വായിക്ക? ലാത്ത്. ഒന്ന് ഉറക്കെ വായിച്ചാൽ ലാത്ത്, ലാത്ത്, ലാത്ത്. എന്താ വായിക്ക? ലാത്ത്. ഇതിന്റെ മുകളിൽ ഫത്ഹ കൊടുത്താൽ ലാ, അടിയിൽ കസറ കൊടുത്താൽ ലി, മുകളിൽ ലമ്മ കൊടുത്താൽ ലോ. ലാത്ത്, ലാ, ലി, ലോ, ലൻ, ലിൻ, ലുൻ, ലൻ, ലിൻ, ലുൻ. ഇനി ഞാൻ ഓരോ അക്ഷരങ്ങൾ വായിക്കണം കേട്ടോ. എന്താ വായിക്കാം? ലാത്ത്, ലാത്ത്. എന്താ വായിക്കും? ലാ. എന്താ വായിക്ക? ലാ. എന്ത് വായിക്കും? ലേ, ലേ. ഇതെന്ത് വായിക്കും? ലോ. എന്താ വായിക്ക? ലോ. എന്ത് വായിക്കും? ലൻ. എന്താ വായിക്ക? ലൻ. ഇതെന്ത് വായിക്കും? യെസ്, ലിൻ. ഇതെന്ത് വായിക്കും? ലൻ, ലൻ, ലിൻ, ലുൻ. നമ്മൾ ഇന്ന് പഠിച്ചത് ലാത്ത് എന്നുള്ള അക്ഷരം പഠിച്ചു. അതിന്റെ മുകളിൽ ഫതഹ് ഇട്ടാല് ലാ, കിസറിട്ടാല് ലി, ലമ്മിട്ടാല് ലോ. ഫതഹ് തൻവീന് കൊടുത്താല് ലൻ, കസർ തൻവീന് എടുത്താല് ലിൻ, ലമ്മു തൻവീന് കൊടുത്താല് ലുൻ. ഇത്രയുമാണ് ഇന്ന് പഠിക്കാനുള്ളത്. വളരെ സിമ്പിളാണ്. സ്വാദ് എന്നുള്ളതിന്റെ മുകളിൽ ഡോട്ട് കൊടുത്താൽ, പുള്ളി കൊടുത്താൽ ലാത്ത് എന്ന് വായിക്കും. ലാത്ത്, ലാത്ത്. മുകളിൽ ഫത്ത കൊടുത്താൽ ലോ, അടിയിൽ കസറ കൊടുത്താൽ ലി, മുകളിൽ ലമ്പ് കൊടുത്താൽ ലോ. ഇനി ലാത്ത് എന്നുള്ള അക്ഷരത്തിന്റെ മുകളിൽ ഫത്ത തന്മീന് കൊടുത്താൽ ലൻ, അടിയിൽ കസറ തന്മീന് കൊടുത്താൽ ലിൻ, മുകളിൽ ലമ്പ് കൊടുത്താൽ ലുൻ. ഇങ്ങനെയാണ് വായിക്കുക. അപ്പോൾ നാം ഇന്ന് പഠിച്ച അക്ഷരം ലാത്ത്, ലോ, ലി, ലോ,
അപ്പൊ ഇനി ബോർഡിലേക്ക് നോക്കട്ടോ. ഇനി ചെയ്യേണ്ട ഹോംവർക്കാണ് പറയുന്നത്, നമ്മൾ പുസ്തകം ഇന്ന് നമ്മൾ പാഠത്തിലേക്ക് ഈ പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ അക്ഷരം നന്നായിട്ട് പഠിക്കും. ലോത്ത് എല്ലാരും ഉറക്ക വായിക്ക, ലോഡ്സ് ഉറക്ക വായിക്ക, ലോഡ്സ് ലോ ലി ലോ ലൻ ലിൻ ലുൻ ലോഡ്സ് ലോ ലി ലോ ലൻ ലിൻ ലുൻ. ഇത്രയും അക്ഷരങ്ങൾ ഓരോ അക്ഷരം അഞ്ച് പ്രാവശ്യം നോട്ട് ബുക്കിൽ ചെയ്ത, ലോഡ്സ് അഞ്ച് പ്രാവശ്യം ചെയ്ത, അഞ്ച് പ്രാവശ്യം ഇതാ, ഈ അക്ഷരം ഓരോന്നും അഞ്ചൊരു ഫൈവ് ടൈംസ് ചെയ്തിട്ട് നോട്ട് ബുക്കിൽ എഴുതി കാണിക്കുക. അതുപോലെ ഒരുപാട് പ്രാവശ്യം ഈ അക്ഷരം വായിക്കുകയും ചെയ്യും. ഈ ശരിക്കും ഈ അക്ഷരം തറാവണം. ഇത് എഴുതേണ്ട രീതി നമ്മൾ പഠിക്കണം. ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, എന്നിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെയാണ് എഴുതുക. അപ്പം അങ്ങനെ നന്നായിട്ട് എഴുതി പഠിക്കുകയും ചെയ്യാം. അപ്പം എല്ലാവരും പഠിച്ചില്ലേ ഏതാ പഠിച്ച അക്ഷരം? ലോത്ത്സ്. ഇന്ന് പഠിച്ച അക്ഷരം ലോത്ത്സ്. അപ്പം നമുക്ക് ഇനി പാഠത്തിലേക്ക് അടുത്ത ക്ലാസ്സിൽ, ഇപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഈ വേർഡ് വെച്ചിട്ട് ഒരുപാട് പുതിയ പുതിയ ഈ അക്ഷരം വെച്ചിട്ട് ഒരുപാട് വേർഡുകൾ നമുക്ക് പഠിക്കണ്ടേ. അല്ലാതെ തൗഫീക് നൽകട്ടെ. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇന്ന് പഠിച്ച അക്ഷരം ലോത്ത്സ്, ലോ ലെ ലോ ലൻ ലിൻ ലുൻ. ഈ അക്ഷരം നന്നായിട്ട് വായിച്ച് പഠിക്കുക, എഴുതി പഠിക്കുക. അല്ലാതെ തൗഫീക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.